നമസ്കാരം. മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇറാന്റെ എണ്ണ വിപണനത്തിലും വിതരണത്തിലും പങ്കാളികളായ കമ്പനികൾക്കും കപ്പലുകൾക്കും പുതിയ ഉപരോധങ്ങൾ ചുമത്തി യു എസ് ഇപ്പോൾ രംഗത്ത് വരികയാണ്. യു എസിന്റെ ഇപ്പോഴത്തെ ഒരു നിലപാടാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം കുറച്ചു കാലമായിട്ട് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട് ഇപ്പോൾ ഇസ്രായേൽ നേരെ ഇറാന് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് തന്നെയാണ് ഇപ്പോൾ ഇറാനെ മുട്ടൻ പണി കൊടുത്തുകൊണ്ട് അമേരിക്ക രംഗത്ത് വരുന്നത്. ഇസ്രായേലെതിരെ നടത്തിയ മിസൈൽ ആക്രമണങ്ങൾ മുൻനിർത്തിയാണ് ഇപ്പോൾ യു എസിന്റെ ഈ ഒരു നടപടി. ഇറാനിൽ നിന്നുള്ള എണ്ണ, ഇറാന്റെ പെട്രോകെമിക്കൽ വ്യവസായ മേഖല തുടങ്ങിയവയ്ക്ക് മേലാണ് യു എസ് പുതിയ വിലക്കുകൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇറാന്റെ മിസൈൽ പദ്ധതികൾക്കും പ്രാദേശിക സേനകൾക്കുമുള്ള സാമ്പത്തിക സഹായം കുറയ്ക്കുക എന്ന ലക്ഷ്യമാണ് യു എസിന് പ്രധാനമായും ഉള്ളത്. ഇതിനിടെ ഇസ്രായേലിനെ സഹായകമേകുന്ന പക്ഷം ശക്തമായി തിരിച്ചടി നൽകുമെന്ന് അറബ് രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുകളുമായി ഇറാനും രംഗത്ത് വരുന്നുണ്ട്. ഇറാനെതിരായ ആക്രമണങ്ങളിൽ ഇസ്രായേലിനെ സഹായിക്കാൻ അവരുടെ പ്രദേശങ്ങളോ വ്യോമാതിർത്തിയോ അനുവദിച്ചാൽ ശക്തമായി തിരിച്ചടി നൽകുമെന്ന് യു എസ് സഖ്യകക്ഷികളായ രാജ്യങ്ങൾക്കാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയതായി ദി വാൾ സ്ട്രീറ്റ് ജേണൽ അടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സൗദി അറേബ്യ, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, ജോർദാൻ, ഖത്തർ തുടങ്ങി യു എസ് സേനയ്ക്ക് ആതിഥ്യം നൽകുന്ന രാജ്യങ്ങൾക്കാണ് പ്രധാനമായും ഇറാൻ മുന്നറിയിപ്പെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ മാസം ആദ്യം ഇസ്രായേൽ നേർക്ക് ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുമെന്ന ഇസ്രായേലിന്റെ മുന്നറിയിപ്പുണ്ടായതിന് പിന്നാലെയാണ് ഇസ്രായേൽ താക്കീതുമായി എത്തിയത്. ഇറാന്റെ ആണവ ഇന്ധന അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേർക്കുള്ള ആക്രമണങ്ങൾക്കാണ് ഇസ്രായേൽ നിലവിൽ മുൻതൂക്കം നൽകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേലിന് സഹായം നൽകുന്ന യു എസുമായി സൗഹാർദ്ദം പുലർത്തുന്ന അറബ് രാഷ്ട്രങ്ങൾക്കെതിരെ താക്കീതുമായി ഇറാൻ എത്തിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. സൈനിക ശേഷിയോ വ്യോമാതിർത്തിയോ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ ഉപയോഗപ്പെടുത്തി തങ്ങളെ വിഷയത്തിലേക്ക് വലിച്ചഴയ്ക്കരുതെന്ന് ആവശ്യപ്പെട്ട് അറബ് രാജ്യങ്ങൾ ബൈഡൻ ഭരണകൂടവുമായി ആശയവിനിമയം നടത്തിയതായി ദി വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. യു എസിന്റെ സംരക്ഷണത്തിലാണെന്ന് പൊതുവെ നിരീക്ഷിക്കപ്പെടുന്നതിനാൽ തങ്ങൾക്കെതിരെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയെ അറബ് രാജ്യങ്ങൾ ഭയപ്പെടുന്നതായാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. മാത്രമല്ല യു എസ് സേനയ്ക്ക് ആതിഥ്യം നൽകുന്ന പ്രധാന രാജ്യങ്ങൾ കൂടിയാണിവ. സംഘർഷം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ആഗോള എണ്ണ വിപണിയിൽ ഉണ്ടായേക്കാവുന്ന പ്രതികൂല സാഹചര്യങ്ങളെയും ഈ രാഷ്ട്രങ്ങൾ ഭയപ്പെടുന്നുണ്ട്. ഇസ്രായേൽ ഇറാൻ സംഘർഷം യുദ്ധത്തിലേക്ക് വഴിമാറിയാൽ എണ്ണയുടെ കയറ്റുമതിയെയും ആഗോള വിതരണത്തെയും ബാധിക്കുമെന്നുള്ള ആശങ്കയും അറബ് രാജ്യങ്ങൾക്കുണ്ട്. സൌദി അറേബ്യ, യു എ തുടങ്ങിയ രാഷ്ട്രതലവന്മാരുൾപ്പെടെ തങ്ങളെ ഇസ്രായേൽ ഇറാൻ വിഷയങ്ങളിൽ നിന്ന് അകറ്റി നിർത്തണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. സംഘർഷാവസ്ഥ രൂക്ഷമാകുന്നത് അറബ് രാജ്യങ്ങളും ഇറാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കിയേക്കും. ഇറാന്റെ സൈനിക സ്വാധീനം വർദ്ധിക്കുന്നതിനെ പ്രതിരോധിക്കാനുള്ള പൊതു ആഗ്രഹം അറബ് രാജ്യങ്ങൾക്കിടയിലുണ്ട്. നേരത്തെ ജോർദാൻ പോലുള്ള രാഷ്ട്രങ്ങൾ ഇറാനെതിരെയുള്ള ആക്രമണങ്ങളിൽ ഇസ്രായേലും യു എസുമായി സഹകരിച്ചിരുന്നു. എങ്കിലും ഇസ്രായേലിന് പൂർണ്ണ സഹകരണം നൽകുന്നത് അപകടമായേക്കുമെന്ന ആശങ്കയും അറബ് രാജ്യങ്ങൾക്കുണ്ട്. മാത്രമല്ല ഇറാൻ ഈ ഒരു അറബ് രാജ്യങ്ങൾക്ക് നൽകിയിട്ടുള്ള ഒരു നിർദ്ദേശത്തിൽ പറയുന്ന പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു രാജ്യം, അതായത് ഏതെങ്കിലും ഒരു അറബ് രാജ്യം ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന രീതിയിൽ ഇറാനെതിരെ ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് സഹായിച്ചു കഴിഞ്ഞാൽ അത് എല്ലാ അറബ് രാജ്യങ്ങളും ചെയ്ത നിലയ്ക്കായിരിക്കും അത് കണക്ക് കൂട്ടുക. പിന്നെ ഒരിക്കലും അതൊരു തുറന്ന യുദ്ധത്തിലേക്ക് തന്നെ വഴിമാറും എന്നുള്ള ഒരു ഭീഷണി കൂടിയാണ് ഇറാൻ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പറയുന്ന അറബ് രാജ്യങ്ങളും ഇപ്പോൾ ഈ ഒരു യുദ്ധത്തിനിടയിൽ ശരിക്കും പെട്ടുപോയിരിക്കുകയാണ്.